അതൊക്കെ ഒരു പരീക്ഷണം തന്നെയാണ് നമ്മുടെ കുട്ടികൾ എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ 10ഉം 22ഉം 30ഒക്കെ വയസ്സ് വരെ ഇപ്പോൾ ഞാനൊരു അറിയാം ഒരു കുട്ടിനെ എനിക്ക് അവരുടെ മാതാപിതാക്കളോട് അങ്ങേയറ്റത്തെ ആദരവ് തോന്നി. ചില ഒരു കുട്ടി എന്താ വെച്ചാൽ അവനിപ്പോഴും ഭക്ഷണം കഴിക്കുമ്പോൾ അതിൻ്റെ രുചി മനസ്സിലാക്കാൻ പറ്റില്ല, മലമൂത്ര വിസർജനങ്ങൾ പോകുന്നത് അവൻ അറിയാൻ പറ്റില്ല. അപ്പോൾ അവനെന്താണ് ഒരു പ്രത്യേക റൂം അവർ സജ്ജീകരിച്ചിരിക്കുകയാണ്. ആ റൂമിൽ ഫുള്ള് മുകൾ വരെ ടൈൽസൊക്കെ ഒട്ടിച്ചിട്ട് എന്ത് ചെയ്യാണ് അവനെ കുളിപ്പിക്കാനും അവിടെ വൃത്തിയാക്കാനും അവർക്ക് ഈസി പറ്റും. പക്ഷെ എന്നാലും നമ്മൾ അവനെ കാണുമ്പോൾ എന്താണ് നമ്മളെപ്പോലെ തന്നെ നല്ല വെൽ ഡ്രസ്സ് ചെയ്ത് നല്ല സുഗന്ധങ്ങൾ ഉപയോഗിച്ച് അവനൊരു പ്രശ്നമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് അവരൊക്കെ ചെയ്യുന്ന ത്യാഗം എന്ന് പറഞ്ഞാൽ ഒരു വലിയ ജിഹാദിനേക്കാളും വലിയ ത്യാഗമാണ് ചെയ്യുന്നത്. അപ്പോൾ അത് വലിയ പ്രതിഫലങ്ങൾ കിട്ടും അവർക്ക്, യാതൊരു സംശയം. കാരണം ഒരു വിശ്വാസത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു നഷ്ടമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് വിചാരിച്ചാൽ എൻ്റെ സ്വർഗം തീരുമാനിക്കുവാനുള്ള എന്താണ് ഒരു കാര്യമാണ് എനിക്ക്. ഇപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഒരു ലേഖനം വായിച്ചു, പിന്നെ നാസർ സാദിൻ്റെ ഒരു ലേഖനം വായിച്ചു. ആ ലേഖനത്തിൽ അദ്ദേഹം ആ ലേഖനം തന്നെ എഴുതിയത് എന്തിനാ വെച്ചാൽ നീ നിൻ്റെ ഏറ്റവും അടുത്ത ബന്ധുക്കൾക്ക് ചെയ്യുന്നതിനാണ് നിനക്ക് ഏറ്റവും വലിയ പ്രതിഫലം എന്നാണ്. അതിൽ ആ ഹദീസ് ഭാര്യൻ്റെ വായിൽ ഒരു ഉള്ള വെച്ച് കൊടുക്കുന്നത്, മക്കൾക്ക് ചിലവഴിക്കുന്നത്, 3 പെൺകുട്ടികളെ സംരക്ഷിച്ച പ്രതിഫലം. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ആർക്കും ചെയ്യുന്ന സേവനമല്ല. പാലിയേറ്റീവ് കെയറിൽ എത്ര ആൾ നോക്കുന്നുണ്ട്, എത്ര വിഷമമുള്ള. എന്താണ് നമ്മൾ നമ്മുടെ ജീവിതത്തെ എന്ത് ചെയ്യാണ് ഒരു പാലിയേറ്റീവ് കെയർ പോലെ നമ്മുടെ മക്കളെ നോക്കാൻ, അന്യരെ നോക്കാനല്ല, എൻ്റെ മോനെ നോക്കാൻ, എൻ്റെ ഭർത്താവിനെ നോക്കാൻ എന്ന നിലക്ക് നമ്മൾ എന്ത് ചെയ്യുക ഒരു സ്വർഗത്തിന് വേണ്ടിയുള്ള പ്രതിഫലത്തിന് വേണ്ടിയുള്ള ഇന്നമാ യുവഫ സാബിറൂൻ അജ്റഹും, സൊബറല്ലേ, ക്ഷമയല്ലേ. അപ്പോൾ അതാണ് ഒരു വശം പറയാനുള്ളത്. അതിന് നമ്മളൊരു വെറുപ്പോടെ കാണാതെ നമ്മൾ അതിപ്പോൾ എന്താ വെച്ചാൽ കുട്ടിക്കും എന്ത് ചെയ്യും അതിൻ്റെതായ ഫീലിങ്സ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അത് വരാതിരിക്കാൻ നമ്മൾ ഇഷ്ടത്തോടെ അവരെ പരിചരിക്കുക എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം ഞാൻ മനസ്സിലാക്കണം എന്താ വെച്ചാൽ ഓരോ കുട്ടിയുടെയും ഒരു ലെവൽ അനുസരിച്ചുകൊണ്ട്, അവസ്ഥ അനുസരിച്ചുകൊണ്ട് അവന് എന്ത് ചെയ്യാൻ പറ്റും, അവന് പറ്റാവുന്ന അവൻ്റെ വിനോദം, അവൻ്റെ പഠനം, അവൻ്റെ ഒരു സ്വാതന്ത്ര്യം അങ്ങനെ ഉണ്ടാവുമല്ലോ. അതൊക്കെ നമുക്ക് എന്ത് ചെയ്യണം, അവന് എന്തിനും നമ്മൾ ഹെൽപ്പ് ചെയ്യേണ്ടതുകൊണ്ട് അതും കൂടി നമ്മളതിൽ പരിഗണിക്കണം. മനസ്സിലായില്ലേ? അപ്പോൾ കളിക്കാൻ ഒരു വൈകില്ലാത്ത കുട്ടി അവൻ എന്ത് ചെയ്യും, നമ്മളെപ്പോലും ധിക്കരിച്ച് അവൻ ഗ്രൗണ്ടിലെത്തും. പക്ഷേ ഈ കിടക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഒരു നല്ല മനസ്സവനുണ്ടല്ലോ, അവനും കളിക്കാൻ ആഗ്രഹമുണ്ട്, അവനും നല്ല ഫുഡ് ആഗ്രഹമുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാം, അവൻ്റെ എല്ലാ ജീവിത വശങ്ങളെയും പരിഗണിച്ച് ഒരു നല്ല ഡ്രസ്സ് ആഗ്രഹം. ഇപ്പോൾ നമ്മൾ സ്കൂളിൽ പോണ കുട്ടിയാണെങ്കിൽ അവന് ഡ്രസ്സ് ചോദിച്ചു വാങ്ങും, കരഞ്ഞു വാങ്ങും, പെരുന്നാളറിഞ്ഞ് വാങ്ങും. ചിലപ്പോൾ ഇവൻ അതൊന്നും വാങ്ങിക്കോളുന്നില്ല, ചിലപ്പോൾ അതിലൊക്കെ അനുഭവങ്ങളുണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യുക, അവന് വേണ്ടി എന്ത് ചെയ്യുക, ചിലപ്പോൾ നമുക്കൊരു സാധാരണ ഒരു 500 രൂപ കൊടുത്ത് ചിലപ്പോൾ ട്യൂഷൻ ഒരാളെ കിട്ടും. അപ്പോൾ അവനെ ഒരു സ്പെഷ്യലായിട്ട് ഒരു സംവിധാനം അങ്ങനെ എല്ലാവർക്കും കിട്ടുന്നതും ഇവനും കിട്ടാവുന്ന അവൻ്റെ കഴിവനുസരിച്ച് കൊണ്ടുള്ള അവസരങ്ങൾ സൃഷ്ടിച്ചിട്ട് നമ്മൾ കൂടെ നിൽക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിലിപ്പോ ആരിസ്ക പറഞ്ഞ ആ ഒരു കുടുംബം ഉണ്ടല്ലോ, അത്രയും കെയർ ചെയ്യുന്ന കുടുംബം, ഇതേപോലെയുള്ള രക്ഷിതാക്കളുടെ ഒക്കെ മനസ്സിന്റെ ഉള്ളിലുള്ളൊരു വികാരമുണ്ട്, ഞങ്ങൾക്ക് ശേഷം എന്താണ് നമുക്ക് അവരോട് പറയുന്നത്? എന്തിനാ അതിനെപ്പറ്റി നമ്മൾ ആശങ്കപ്പെടേണ്ട ഒരു കാര്യമില്ല എന്നുള്ളതാണ്. കാരണം നമ്മളോട് ഏറ്റവും കാരുണ്യമുള്ള ആൾ പടച്ചവനാണല്ലോ. പടച്ചവനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു സൃഷ്ടി ജനിക്കുമ്പോൾ ആ സൃഷ്ടിയുടെ കാര്യത്തിൽ പടച്ചവനൊരു തീരുമാനമുണ്ടാകും. പിന്നെ നമ്മുടെ മരണം നമ്മുടെ നിയന്ത്രണത്തിലല്ല, നമ്മളെപ്പോൾ മരിക്കണം. ചില ആളുകൾ പറയും ഞാൻ മരിക്കുന്നതിന് കുറച്ച് മുമ്പെങ്കിലും എൻ്റെ കുട്ടി മരിച്ചെങ്കിലും എന്നൊക്കെ പറയും. നമ്മൾ അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല. അത് എന്താണോ ആ കുട്ടിക്ക് സുരക്ഷിതമായ പരിഹാരം അത് അള്ളാഹു എന്ത് ചെയ്യും, ഉണ്ടാക്കും. അപ്പോൾ നമ്മുടെ ശ്വാസം അടങ്ങുന്നത് വരെ അത് നമുക്ക് ബാധ്യതയുള്ളൂ. ഇപ്പം നമ്മൾ എത്ര കാലം നിസ്കരിക്കേണ്ടത്, ഹത്താ എത്തിയേക്കല്ലേ അപ്പോൾ നിസ്കരിക്കേണ്ടുള്ളൂ. നിസ്കാരം എത്ര ബാധ്യതയുള്ള കാര്യമാണ്. പക്ഷെ നമ്മളെ മരണം വരെ നമുക്ക് ഈ ഉത്തരവാദിത്തങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ എന്ത് ചെയ്യും, അള്ളാഹു അതിനൊരു പരിഹാരം കാണും എന്നൊരു തവക്കുൽ നമുക്ക് വേണം. കാരണം നമ്മളല്ലല്ലോ ഈ കുട്ടിക്ക് അവസ്ഥ ഉണ്ടാക്കിയത്, ആ കുട്ടിയുമല്ല, അതിലെന്താണ് അള്ളാഹുവാണ്. അപ്പോൾ അള്ളാഹ് അതിനൊരു പരിഹാരം ഉണ്ടാക്കും. അതിലൊന്നും നമ്മൾ ബേജാറാവുകയേ ചെയ്യരുത്. പിന്നെ എന്താണെന്ന് വിചാരിച്ചാൽ ഞാൻ പറയണത് പൊതുവെ എന്ന് പറഞ്ഞാൽ അത്തരം കുട്ടികളും അത്തരം ആളുകളൊക്കെ എന്ത് ചെയ്യും, അവരൊക്കെ പിന്നെ അതിനൊക്കെ നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ആളുകളൊക്കെ അവർ ഏറ്റെടുക്കും, സംരക്ഷിക്കുകയൊക്കെ ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാവും എന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുകയും അതിന് നമ്മൾ വേറെയുള്ളവരുടെ ഒരു വസിയത്ത് പറയുകയും ആ കുട്ടിക്ക് വേണ്ടി ചിലവഴിക്കാനുള്ള സമ്പത്തും കാര്യങ്ങളൊക്കെ നമ്മളെ കൊണ്ട് കഴിയുന്നത് നമ്മൾ കരുതി വെക്കുകയും അവർക്കതിന് പ്രത്യേകമായ ഒരു കൺസിഡറേഷൻ കൊടുക്കുകയൊക്കെ ചെയ്ത് നമ്മളെ കൊണ്ട് കഴിയുന്ന മാക്സിമം ചെയ്യുക. നമ്മളെല്ലാവരും വളരെ ഓടിച്ചാണെങ്കിലും കുറേ മേഖലകളിലൂടെ ശ്രദ്ധിക്കേണ്ടായി. അതിൽ ഏറ്റവും അവസാനത്തെ ഒരു ഭാഗം കേട്ടപ്പോൾ ചിലർക്കെങ്കിലും അവരുടെ ജീവിതത്തിൽ കുട്ടിക്ക് വൈകല്യമുണ്ട് എന്നറിഞ്ഞപ്പോൾ ആ കുട്ടിയെ അബോർഷൻ എന്ന പേരിൽ വെട്ടി നുറുക്കി പുറത്തേക്കിട്ടതിൻ്റെ ഒരു ദുഃഖം അവർ അനുഭവിക്കുന്നുണ്ടാകും, ഒരു സംശയമല്ല. പ്രത്യേകിച്ച് ആ രക്ഷിതാക്കളെക്കുറിച്ച് ഇവിടെ ആരിസ് മൗലവി പറയുകയുണ്ടായി. ഒരു റിസ്കിന് റെഡി അല്ലാത്തത് കൊണ്ടാണല്ലോ ഇത്തരം ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഒരു സംശയമല്ല, ഇന്നത്തെ ഈ ദിവസം ചില ആളുകൾക്ക് ഒരു ഇസ്തിഗ്ഫാറിന്റെ ഒരു ഘട്ടവും കൂടിയാണ്.